നമസ്കാരം. കുപ്രസിദ്ധ അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിം വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചു എന്നതടക്കമുള്ള വാർത്തകൾ ഈ മണിക്കൂറുകളിൽ പുറത്തു വരുമ്പോൾ ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ. ദാവൂദ് ഇബ്രാഹിം വിഷം ഉള്ളിൽ ചെന്ന് ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മുംബൈ പോലീസിൽ നിന്നുള്ള ഒരു പ്രത്യേക സംഘം ദാവൂദ് ഇബ്രാഹിമിന്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. നമുക്കറിയാം, ഇപ്പോഴും മുംബൈയിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ കുടുംബാംഗങ്ങൾ താമസിക്കുന്നുണ്ട്. മുംബൈ പോലീസ് ഇവരോട് ഈ വിവരത്തെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയിൽ ചില പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹം കറാച്ചിയിലെ ആശുപത്രിയിൽ തന്നെയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വിഷബാധ ഏറ്റു എന്നുള്ള റിപ്പോർട്ട് കുടുംബാംഗങ്ങൾ തള്ളിക്കളയുന്നുണ്ട്. നമുക്കറിയാം, ശനിയാഴ്ച മുതൽ തന്നെ ദാവൂദ് ഇബ്രാഹിം കറാച്ചിയിലുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. പാക് ഭരണകൂടം അതീവ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഈ ഒരു വിവരം അപ്രതീക്ഷിതമായി ചോരുകയായിരുന്നു. എന്തായാലും ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച ഏറെക്കുറെ പൂർണ്ണമായും പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് നിശ്ചലമാണ്. ദാവൂദിന്റെ ആശുപത്രി വാസവുമായി ഇതിനൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടെന്നടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാന്റെ പാർട്ടിയായ PTI പദ്ധതി ഇട്ടിരിക്കുന്ന ഒരു വിർച്വൽ യോഗം ഉണ്ടായിരുന്നു. ഈ വിർച്വൽ യോഗം തടയുന്നതിന് വേണ്ടിയാണ് നിലവിൽ പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നതെന്നാണ് ഈ പാർട്ടിയിലുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ദാവൂദിന്റെ ഒരു മരണം അത് ഈ നിമിഷം വരെയും സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹം വിഷമുള്ളിൽ ചെന്ന് ഗുരുതരാവസ്ഥയിലാണ് എന്നതടക്കമുള്ള വാർത്തകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ മരിച്ചു എന്നതടക്കമുള്ള വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ പോലും പാക് ഭരണകൂടം ഇതുവരെയും ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടയിലാണ് മുംബൈയിലുള്ള അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ വിഷം ഉള്ളിൽ ചെന്നു എന്നുള്ള റിപ്പോർട്ട് നിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, സിന്ധി മലയാളം.